ഹായ് ഗൈസ്, ദ സൗണ്ട് ഓഫ് മാജിക് എന്ന ഡ്രാമയുടെ സെക്കൻഡ് എപ്പിസോഡിൻ്റെ തേർഡ് പാർട്ടാണ് ഇന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇല്ല എന്ന് ഇവളുടെ മറുപടി കേട്ട് ഇയാൾ പതുക്കെ ആ ബലൂണിൻ്റെ നിഴലിൽ കത്തി കൊണ്ട് കുത്തുമ്പോൾ ആക്ച്വൽ ബലൂൺ പൊട്ടിപ്പോവുകയാണ്. കത്തി അവളുടെ നിഴലിലേക്ക് വരുമ്പോൾ ഫ്രണ്ടും ഇവളും ചെറുതായി ഒന്ന് പേടിക്കുന്നു. പെട്ടെന്ന് തന്നെ ഹന നിങ്ങൾക്ക് ഹൈവോൺ എന്ന പെൺകുട്ടിയെ അറിയോ എന്ന് ചോദിക്കുന്നു. അതായത് സ്കൂളിൽ നിന്ന് മിസ്സായ പെൺകുട്ടിയെയാണ് ചോദിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ മജീഷ്യൻ ഒന്ന് സ്റ്റക്ക് ആവുന്നുണ്ട്. അവൾ മിസ്സായെന്ന് ഞാൻ അറിഞ്ഞു. നിങ്ങൾ അവളെ എന്താണ് ചെയ്തത് എന്ന് ചോദ്യം കേട്ട് നീ എന്തൊക്കെ പറയുന്നേ എന്ന് ഇവളുടെ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്. എന്നാൽ വീണ്ടും കുത്താൻ പോകുന്ന ഇവനോട് നിങ്ങളും യുനാനിയും തമ്മിൽ എന്താ ബന്ധം എന്ന ചോദ്യം കേട്ട് ഇവൻ വീണ്ടും സ്റ്റക്കാവുന്നതും അപ്പോൾ തന്നെ അവിടെ ഇടിവെട്ടി കരണ്ട് പോകുന്നതും ഒരുമിച്ചാണ്. ഇത് കണ്ട് ഇവർ പേടിക്കുകയാണ്. ഇനി ഇവിടെ മാജിക് ഇല്ല, പിന്നീട് കാണിക്കാം എന്ന് ഇയാൾ പറഞ്ഞു പോകും. ഹേയ്, അതൊന്നും പറ്റത്തില്ല എന്ന് ഹന പറയുന്നുണ്ട്. എന്നാൽ ഈ മജീഷ്യൻ ഹനയോട് യുനാനിയെ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറയാൻ പറ്റുമോ എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുന്നു. അടുത്ത സീനിൽ ഹെൽഡിങ്ങിനെ കാണിക്കുന്നുണ്ട്. നാളെ ഞാൻ എങ്ങനെ അവളെ ഫേസ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഹെൽഡിങ് ആകെ ടെൻഷൻ അടിക്കുന്നു. ഇവൻ്റെ അച്ഛൻ അങ്ങോട്ട് വരുന്നുണ്ട്. ആള് വലിയൊരു ചീഫോ മറ്റുമാണ്. അച്ഛൻ്റെ ഫോട്ടോയുള്ള മാഗസിൻ ഇവൻ്റെ മേശയിൽ കിടക്കുന്നുണ്ട്. അതിനുശേഷം അമ്മ വന്ന് ഭക്ഷണം കൊടുക്കുന്നു. ഇവൻ വലിയൊരു ഫാമിലിയിലെയാണെന്ന് മനസ്സിലാവുന്നുണ്ട്. എക്സാമല്ലേ വരാൻ പോകുന്നത്, ഫസ്റ്റ് കിട്ടിയാൽ എന്താണ് വേണ്ടതെന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ ആദ്യം ഇവൻ അറിയാതെ യുനാനി എന്ന് പറയും. പെട്ടെന്ന് അത് മാറ്റി ഐപാഡ് എന്ന് തിരുത്തുന്നുണ്ട്. ഈ ടൈമിൽ അവൻ്റെ കഴുത്തിൽ എന്തോ മുറിവ് പോലെ കാണിക്കുന്നുണ്ട്. യുനാനിയാണെങ്കിൽ രാത്രി അവളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ലൈറ്റൊക്കെ ഓഫാകുന്നത് കാണും. ആ ടൈമിൽ ആ മജീഷ്യൻ്റെ ബട്ടർഫ്ലൈ പറക്കുന്നതും ലൈറ്റ് ഓൺ ആവുന്നതും കണ്ടപ്പോൾ ഇവൾക്ക് ചെറുതായിട്ട് സന്തോഷം വരുന്നു. അങ്ങനെ പിറ്റേ ദിവസം ഹനയും ഫ്രണ്ടും യുനാനിയെ പറ്റി പറയുന്നു. എന്നാലും അവൾ അവിടെ പോകുന്നത് എന്തിനായിരിക്കും? ഒന്നല്ലെങ്കിൽ ക്യാഷിന് വേണ്ടി, അതും അല്ലെങ്കിൽ വല്ല ക്രഷോ ആയിരിക്കുമോ എന്ന് പറയുമ്പോഴേക്കും അവിടെ ഹെൽഡിങ് വരുന്നത് കണ്ട ഹന, എടാ മുകളിലെ തീം പാർക്കിൽ ഒരു മജീഷ്യൻ ഇല്ലേ, അയാളുമായി യുനാനിക്ക് എന്തോ ഒരു ബിസിനസ് ഉണ്ട്, ഇനി അത് വല്ല ക്രഷാണോ എന്ന് ചോദിക്കുമ്പോൾ നീ കണ്ട കാര്യം മാത്രം പറഞ്ഞാൽ മതി, നിനക്ക് അവളെ ഇഷ്ടമല്ല എന്നറിയാം എന്ന് പറഞ്ഞ് വല്ല ആവശ്യമില്ലാത്ത കഥയുണ്ടാക്കി പറയാതെ ദേഷ്യപ്പെട്ട് ഹെൽഡിങ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഇവളാണെങ്കിൽ ഇവനെന്താണ് എപ്പോഴും അവളെ സൈഡ് പറയുന്നത്. ക്ലാസ്സിലേക്ക് വരുന്ന യുനാനിയോട് പിന്നെ നിന്നോട് ആ മജീഷ്യൻ വരാൻ പറഞ്ഞിട്ടുണ്ട്, ആള് നിന്നെ കാണാതെ വിഷമിക്കുന്നുണ്ടാകും എന്ന് കളിയാക്കി അപ്പോൾ യുനാനി ആകെ ടെൻഷൻ അടിക്കുകയാണ്. ക്ലാസ് കഴിഞ്ഞ് അവൾ ഇയാളുടെ അടുത്തെത്തി. നീ എന്തിനാ അവരോട് അങ്ങനെയൊക്കെ പറയുന്നത്? നമ്മൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടെന്ന് അവർ തെറ്റിദ്ധരിക്കും. എന്തിനാ എന്നെ വെയിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ അത് എനിക്ക് നിന്നെ ഇഷ്ടമായതുകൊണ്ട് എന്ന് ഇയാൾ പറയുന്നുണ്ട്. എന്താ എന്ന് ചോദിക്കുന്ന ഇവളോട് എനിക്ക് നിന്നെ ഇഷ്ടമായി എന്ന് ഇവളോട് വീണ്ടും പറയുന്നു. ഇത് കേൾക്കുമ്പോൾ ഇവള് മാത്രമല്ല അവിടെ ഒളിഞ്ഞു നിൽക്കുന്ന ഹെൽഡിങ്ങും നെട്ടി വിഷമത്തിൽ പോകുന്നു. ഇവളാണെങ്കിൽ എനിക്ക് നിങ്ങളെ കോപ്രായങ്ങൾ കണ്ടു നിൽക്കാൻ ടൈമില്ല, അല്ലെങ്കിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് പറയുന്ന ഇവളോട് ഞാൻ നിന്നെ സഹായിക്കാം എന്ന് മജീഷ്യൻ പറയുന്നു. ഇത് കേട്ട് ഇവൾ ചൂടായി ഓരോന്നൊക്കെ പറയുമ്പോൾ നിന്റെ പ്രശ്നം എന്താണെന്നറിയാമോ? നീ നിന്റെ വിഷമം ആരോടും പറയാത്തത് കൊണ്ടാ. എല്ലാം ഇങ്ങനെ മനസ്സിൽ മൂടി വെക്കുമ്പോൾ അത് വലിയ ഭാരമായി മാറും. നീ എന്നോട് പറയൂ എന്ന് നീ നിന്റെ അമ്മയ്ക്ക് മെസ്സേജ് അയക്കാറുണ്ടല്ലേ, പക്ഷേ ആളിതുവരെ ഒന്നും വായിച്ചിട്ടില്ല അല്ലേ എന്ന ചോദ്യം കേട്ട് ഇവൾ ഞെട്ടുകയാണ്. കാരണം ഇത് അവൾക്ക് മാത്രം അറിയാവുന്ന രഹസ്യമാണ്. നീ
മാജിക്കിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് പതിവ് ചോദിച്ച് അവളുടെ ഫോൺ എടുക്കുന്നു. തിരിച്ചു വാങ്ങാൻ പോകുന്ന ടൈമിൽ അവളുടെ കൈ തട്ടി ഒരു പേപ്പറിലേക്ക് വെള്ളം പോകുന്നു. ആ പേപ്പറിൽ തന്നെ അവൾ അവളുടെ അമ്മയ്ക്ക് അയച്ച മെസ്സേജുകൾ തെളിഞ്ഞു വരുന്നു. കണ്ട് അവൾക്ക് ഒന്നും മനസ്സിലാവാതെ അവൾ ഫോൺ എടുത്തു നോക്കുമ്പോൾ അവൾ അവളുടെ അമ്മയ്ക്ക് അയച്ച മെസ്സേജുകൾ റീഡ് ആകുന്നു. ഇതുകൂടി കാണുമ്പോൾ ഇവൾ കരഞ്ഞുകൊണ്ട് നിങ്ങൾ ആരാ എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് സന്തോഷമായില്ലേ? അമ്മയ്ക്ക് അയച്ച മെസ്സേജ് അമ്മ വായിച്ചിട്ടുണ്ടാകും എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മ മരിച്ചു എന്ന് പറഞ്ഞ് അവൾ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. ഇതേ സമയം ഹെൽഡിങ്ങിനാണെങ്കിൽ ഉണ്ടായ കാര്യങ്ങളൊക്കെ ആലോചിച്ച് തീരെ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. യുനാനി ആണെങ്കിൽ ചെറുപ്പത്തിൽ അവളുടെ അമ്മ ഉപേക്ഷിച്ചു പോയ സീൻ കാണിക്കുകയാണ്. അമ്മ ഉപേക്ഷിച്ചു പോയി എന്ന് വിശ്വസിച്ചതിനേക്കാൾ അമ്മ മരിച്ചു എന്ന് പോയി വിശ്വസിക്കുന്നു. പിന്നെയും ഭേദം, കാരണം അവളെ വേണ്ട എന്ന് വെച്ചു പോയി എന്ന കാര്യം അവൾക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ആൾ ഒരിക്കൽ തിരിച്ചു വരും എന്ന് അവൾ സ്വയം പറയുന്നുണ്ട്. അതിനുശേഷം അവൾ ഫോൺ എടുത്ത് അമ്മ മെസ്സേജസൊക്കെ വായിച്ചോ എന്ന് അവൾ ടൈപ്പ് ചെയ്ത് അയക്കുന്നുണ്ട്. അങ്ങനെ അടുത്ത ദിവസം സ്കൂളിൽ ഹെൽഡിങ്ങിന് ഹന്ന ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. അതായത് ആ മജീഷ്യൻ ഇവളെ വെയിറ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന വീഡിയോ. ഇപ്പോൾ വിശ്വാസമായില്ലേ എന്ന് ഇവൾ ചോദിക്കുമ്പോൾ ഇവൻ വീണ്ടും ഇവളെ ചീത്ത പറഞ്ഞ് അവോയ്ഡ് ചെയ്യുന്നു. ഹനക്കാണെങ്കിൽ ഇത് കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. അടുത്ത സീനിൽ ഹെൽഡിങ് യുനാനിയോട് സംസാരിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവളാണെങ്കിൽ നീ ചെയ്തതിനൊക്കെ താങ്ക്സ് ഉണ്ടെന്ന് പക്ഷേ പറയുമ്പോഴേക്കും ഇവൾ ഇവനോട് മാത്സ് എക്സാം എന്നാണെന്ന് അറിയുമെന്ന് ചോദിക്കുന്നു. എനിക്കറിയില്ല, ഇപ്രാവശ്യം ക്വസ്റ്റ്യനുകളൊക്കെ ടഫാണെന്ന് പറയുന്ന കേട്ടു എന്ന് പറയുന്ന യുനാനിയോട് നീ ആ എക്സാം നന്നായി എഴുതാൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് ടോപ്പ് എത്താമായിരുന്നു. നിനക്ക് വേണമെങ്കിൽ ഞാൻ ക്യാഷ് തരാം, നിനക്ക് അതല്ലേ അത്യാവശ്യം എന്ന് ഇവൻ ചോദിക്കുന്നത് കേട്ടു യുനാനിയുടെ ഫേസ് ആകെ മാറുകയാണ്. കാരണം മുന്നിൽ നിൽക്കുന്ന ആ വ്യക്തിയോട് ഇങ്ങനെ പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവൾക്ക് നല്ല സങ്കടമാകുന്നുണ്ട്. നീ എന്താ പറഞ്ഞേ എന്ന് ചോദിക്കുന്ന ഇവളോട് ഹെൽഡിങ് എന്താ നിനക്ക് ക്യാഷ് അത്യാവശ്യമില്ലേ എന്ന് ഇവൻ തിരിച്ചു ചോദിക്കുന്നു. അങ്ങനെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു.